അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാ കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമൻ സുഖസിഹ അനിൻ നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് എപ്പോഴാണ് വിജയിക്കുന്നതെന്ന് അറിയുമോ ആകാശ ലോകത്ത് നിന്ന് അസ്രായിൽ എന്ന് പറയുന്ന മലക്കം തന്റെ അനുയായികളും നിന്റെ കണ്ണിന്റെ മുന്നിലേക്ക് കടന്നു വരുന്ന ഒരു ദിനമുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ അസ്രായിലും 70 മുതൽ 70000 വരെ വരുന്ന മലക്കുകളുണ്ടല്ലോ ആകാശ ലോകത്ത് നിന്ന് ഒരു സൈന്യം ഇറങ്ങി വരുന്നത് പോലെ ഒരു പട ഇറങ്ങി വരുന്നത് പോലെ പടച്ചവരെ നിന്റെ കണ്ണിന്റെ മുന്നിലേക്ക് കടന്നു വരുന്ന ഒരു ദിവസമുണ്ട് ഈ സദസ്സിന്റെ ചുറ്റുഭാഗം മുഴുവനും അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ മാലാകമാരുണ്ടല്ലോ ഈ സദസ്സ് മുഴുവനും വലയം ചെയ്തിരിക്കുകയാണ് അവർ മുഴുവനും ഈ സദസ്സിലിരിക്കുന്ന എനിക്കും നിങ്ങൾക്കും വേണ്ടി ദുആ ചെയ്യുകയാ പക്ഷേ നമ്മളെ കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ലല്ലോ നമ്മുടെ കണ്ണുകൊണ്ട് ആ മലക്കുകളെ കാണാൻ പറ്റുന്നില്ല പക്ഷേ മലക്കുകളില്ലെന്ന് പറയാൻ പറ്റുമോ പക്ഷേ മലക്കുകളെ കാണുന്ന ഒരു രംഗമുണ്ടടാ ചെറുപ്പക്കാരാ ഫകസഫിന അൻകഴിത്വാക ഫബസറുകല യൗമ ഹദീദ് അല്ലാഹു നമ്മുടെ കണ്ണ് തുറന്നു തരുന്ന ഒരു രംഗമുണ്ട് മലക്കുകളെ കാണുകയാണ് അസ്രായിലിനെ കാണുകയാണ് കൂടെ വരുന്ന മലക്കുകളെ കാണുകയാണ് അവര് മുഴുവനും നമ്മുടെ ചാരത്തേക്ക് കടന്നു വരികയാ കാണേണ്ട താമസം നമ്മൾ പിടഞ്ഞ് താഴെ വീഴുകയാണ് പടച്ചവരെ മിണ്ടാതെ കടന്നു കൊടുക്കുകയാണ് പടച്ചവനെ അല്ലാഹുവിന്റെ മലക്കുകൾ നമ്മുടെ ചാരത്ത് വന്നിട്ട് പറയുന്നു കല്ല ഇദാ ബലഗതി തറാകിയ വകീല മൻറാ വലന്ന അന്നഹുൽ ഫിറാക് വൽതഫതി സാകു ബിസാക് ഇലാ റബ്ബിക യൗമ ഇദിനിൽ മസാക് അല്ലാഹുവിന്റെ മലക്കുകളെ ചാരത്ത് വന്ന് നിന്ന് പറയുകയാണ് നിന്നെ കൊണ്ടുപോകാൻ വന്നതാണ് നിന്റെ റൂഹ് പിടിക്കാൻ വന്നതാണ് ആരെ വേണമെങ്കിലും വിളിച്ചോ രക്ഷപ്പെടാറുള്ള എന്ത് വഴികൾ വേണമെങ്കിലും നീ നോക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് പടച്ചവനെ കാലിന്റെ തള്ളവരിൽ നിന്ന് റൂഹ് പിടിക്കാൻ തുടങ്ങുകയാണ് ഒരു വിഭാഗം മുട്ടുവര് രണ്ടാമത്തെ വിഭാഗം മരവര് മൂന്നാമത്തെ വിഭാഗം നെഞ്ചുവര് നാലാമത്തെ വിഭാഗം കഴുത്തുവര് എന്നിട്ടെല്ലാ മലക്കുകളും കൂടെ എന്റെയും നിങ്ങളുടെയും കൈകാലുകൾ പിടിച്ചു വെക്കുമ്പോ അസ്രായിൽ എന്ന് പറയുന്ന മലക്ക് തൊണ്ടക്കുടിയിൽ നിന്ന് റൂഹ് വലിച്ചെടുക്കുന്ന സമയത്ത് നിനക്ക് പറയാ കഴിയണമല ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് നിന്റെ അവസാനത്തെ വാക്കിതായ ദഖലൽ ജന്ന നീ സ്വർഗത്തിന്റെ അവകാശിയാ എടാ വിജയിക്കുന്നത് അവിടെയാണ് സഹോദരാ ഈമാനോടുകൂടിയുള്ള ഒരു മരണം നിനക്ക് അല്ലാഹു നൽകിയാൽ അപ്പോഴാണ് നീ വിജയിക്കുന്നത് നിന്റെ മയ്യത്ത് മൂന്ന് കഷ്ടം വെള്ളത്തുടിയിൽ പൊതിഞ്ഞ് വീടിന്റെ അകത്ത് കടത്തുമ്പോ കാണാൻ വരുന്ന 40 പേര് പറയുന്നവൻ നല്ലവനാ അവള് നല്ലവളാവന് നല്ല മരണം കിട്ടി അവന്റെ മുഖത്തെ പ്രകാശം കണ്ടോ അവന്റെ ചുണ്ടിലെ പുഞ്ചിരി കണ്ടോ നിന്റെ മയ്യത്ത് കാണാൻ വരുന്ന 40 പേര് നിന്നെ കുറിച്ച് നല്ലത് പറഞ്ഞ അപ്പോഴാണ് നീ വിജയിയാകുന്നത് പടച്ചവനെ കബറിന്റെ അകത്ത് കൊണ്ടുവെക്കുമ്പോൾ അതാ കബറിന്റെ അകത്ത് കടന്നു വരുന്ന രണ്ട് മലക്കുകൾ നിന്നോട് പറയുകയാണ് ലംഘനൗമത്തിൽ ആറൂസ് പുതിയ പള കിടന്നുറങ്ങുന്നത് പോലെ മണിയറയ്ക്കകത്ത് ആണും പെണ്ണമ കിടന്നുറങ്ങുന്നത് പോലെ ഈ കബറിന്റെ അകത്ത് സമാധാനത്തോടെ പുതിയ പള കിടക്കുന്നത് പോലെ ഖിയാമത്ത് നാള് വരെ കടന്നോ നിന്റെ കാലിന്റെ ഭാഗത്ത് രാവിലെയും വൈകിട്ടും സ്വർഗത്തിന്റെ കവാടം അവിടെ നിന്ന് തുറന്നു കാണിക്കുകയാ എന്ന് പടച്ചവരെ കബറിന്റെ അകത്ത് വരുന്ന മലക്കുകൾ പറയുമ്പോഴാ നീ വിജയിക്കുന്നത് നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തെ ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക്
विचारण स्वर्ग नी कड़को निन्मतिन्मकूकयाड നിന്റെ തന്മതിന്മകളെ തൂക്കിയിട്ട് പടച്ചവനെ നന്മയും തിന്മയും തൂക്കി നോക്കിയിട്ട് ആ കിതാബ് എടുത്തിട്ട് നിന്റെ വലങ്കയിൽ തരുന്ന സമയമുണ്ടല്ലോ. അല്ലാഹുവേ നിന്റെ വലതു കൈയിലാണോ കിട്ടുന്നത്? അപ്പോൾ അടാ ചെറുപ്പക്കാരാ നീ വിജയിച്ച പനാകുന്നത്. അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച പടച്ചറപ്പിന്റെ സ്വർഗമുണ്ടല്ലോ. ആ സ്വർഗത്തിന്റെ അകത്തേക്ക് നിന്റെ അപ്പോഴാണ് നീ വിജയിച്ചവനാകുന്നതെന്ന് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഇടന്ന് പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതുപോലെ നിനക്ക് വിജയിക്കാൻ ആഗ്രഹമുണ്ടോ? ഈ ദുനിയാവിൽ രക്ഷപ്പെടണം, ഖബറിൻ്റെ അകത്ത് രക്ഷപ്പെടണം, പരലോകത്ത് രക്ഷപ്പെടണം, അല്ലാഹുവിന്റെ സ്വർഗത്തിലേക്ക് നിനക്ക് കടന്നു പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ പറയുന്ന എട്ട് നന്മകൾ നിന്റെ ജീവിതത്തിൽ മുറുകെ പിടിച്ചോ. ഈ പറയുന്ന നന്മകൾ നിന്റെ ജീവിതത്തിൽ ചെയ്യാൻ തയ്യാറായാ നിന്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുകയാ ഇല്ല. മറിച്ചാണെങ്കിലോ ഹസറത്ത് ദുനിയാ വല്ലാഖിറ നിന്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുകയാ നിന്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുകയാ അല്ലാഹുവേ ഈ പറയുന്ന നന്മകൾ ചെയ്യാ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ. അല്ലാ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ. അല്ലാ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ വിശദീകരിക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? സഖീഖുൽ ബൽഹി എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഗുരുനാഥൻ തന്റെ ശിഷ്യനോട് ചോദിക്കുകയാണ്, ഒന്ന് എണ്ണി പറഞ്ഞു തരുമോ, 33 വർഷക്കാലം കൊണ്ട് നീ പഠിച്ചെടുത്ത അറിവുകൾ എനിക്കൊന്ന് പറഞ്ഞു തരുമോ? ആ സമയത്ത് അതാ മഹാനായ ഖാതിമുൽ അസം റളിയല്ലാഹു തആല അവിടെ നിന്ന് പറയുന്ന ഉസ്താദേ, അതാ മഹാനബറുകൾ അവിടെ നിന്ന് പറയുകയാണ്, നദർതു ഇലാ ഹാദിഹിൽ ഖൽഖി കുല്ലു വാഹിദിൻ യുഹബ്ബു മഹബൂബ. ഒന്നാമതായി പഠിച്ചെടുത്ത അറിവെന്തെന്നറിയുമോ? ഞാനിങ്ങനെ ജനങ്ങളിലേക്ക് നോക്കുമ്പോൾ എല്ലാവരും ആരെയൊക്കെയോ സ്നേഹിക്കുകയാണ്, എല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് ഒരു കൂട്ടുകാരനുണ്ടല്ലോ, ഒരു കൂട്ടുകാരിയുണ്ടല്ലോ, എല്ലാവരും പരസ്പരം ഇങ്ങനെ സ്നേഹിക്കുകയാണ്. വല്ലാത്ത സ്നേഹമാണ്. ഈ സദസ്സിലിരിക്കുന്ന ഓരോ മനുഷ്യനും ഒരു കൂട്ടുകാരനുണ്ടല്ലോ. നമ്മൾ പലരെയും സ്നേഹിക്കുന്നവരുണ്ടല്ലോ. സിനിമാ താരങ്ങളെ സ്നേഹിക്കുന്നവരുണ്ട്, ഫുട്ബോൾ താരങ്ങളെ സ്നേഹിക്കുന്നവരുണ്ട്, ക്രിക്കറ്റ് താരങ്ങളെ സ്നേഹിക്കുന്നവരുണ്ട്, കുടുംബത്തിലെ പലരെയും സ്നേഹിക്കുന്നവരുണ്ട്, പെണ്ണുങ്ങളെ സ്നേഹിക്കുന്നവരുണ്ട്. എല്ലാവരും അമിതമായി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കാറുണ്ടല്ലോ. പടച്ചവനെ വാപ്പാരെ കൂട്ടുകാരനെ പോലെ കാണുന്നവർ, ഉമ്മയെ ഫ്രണ്ടിനെ പോലെ കാണുന്നവൾ, പടച്ചവനെ അല്ലാ കൂടപ്പറപ്പുകൾ തമ്മിൽ വല്ലാത്ത സ്നേഹബന്ധമാ, കൂട്ടുകാരെ പോലെയാണ് നടക്കുന്നത്. ഈ സദസ്സിലിരിക്കുന്ന പലരും പറയും, ഉസ്താദേ എന്റെ സ്വന്തം സഹോദരനേക്കാൾ എനിക്ക് സ്നേഹം എന്റെ കൂട്ടുകാരനെയാ, ഇവൻ എന്റെ ചങ്കാണെന്ന് അഭിമാനത്തോടു കൂടി പറയുന്ന ചെറുപ്പക്കാരാ. തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയെ നോക്കിയിട്ട് എന്റെ ഏറ്റവും വലിയ ആത്മാർത്ഥ സുഹൃത്ത് ഇവളാണെന്ന് പറയുന്ന പെങ്ങളേ, നിങ്ങളൊക്കെ ആരെയൊക്കെ സ്നേഹിച്ചാൽ, വാപ്പയാകട്ടെ, ഉമ്മയാകട്ടെ, ഭാര്യയാകട്ടെ, മക്കളാകട്ടെ, കൂടപ്പറപ്പാകട്ടെ, കുടുംബക്കാരാകട്ടെ, കൂടെ പഠിച്ചവരാകട്ടെ, കൂടതാ നിന്റെ കൂട്ടുകാരാകട്ടെ, നിങ്ങൾ ആരെയൊക്കെ സ്നേഹിച്ചാൽ ഈ സ്നേഹിക്കുന്നവർ മുഴുവനും എവിടെ വരെയെ വരൂ എന്ന് നിനക്ക് നല്ലതുപോലെ അറിയാ. ഞാനും നിങ്ങളും ചങ്കാണ് കരളാണെന്ന് പറഞ്ഞ് എത്ര സ്നേഹിച്ചാൽ ഈ സ്നേഹിക്കുന്നവർ മുഴുവനും എവിടെ വരെ വരൂ എന്റെ പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് പറയുന്ന ഇതാ വസല ഇല കബിരിഹി, എത്ര ആത്മാർത്ഥമായി സ്നേഹിച്ചാലും
എത്ര കണ്ട് ആത്മാർത്ഥമായി സ്നേഹിച്ചാൽ ഈ സ്നേഹിക്കുന്നവരെ മുഴുവനും ഒരു ദിവസം നിന്നെ കൈയോട് കൈവിടുമെന്നറിയാത്തവരാരാവുള്ളത്? എടാ എത്ര ചങ്കാകട്ടെ, ഈ ചങ്ക് നിന്നെ ഒരു ദിവസം കൈയൊഴിയുന്ന ഒരു സമയമുണ്ടടാ. എപ്പോഴും അറിയുമോ, ഭൂമികാന പള്ളിയുടെ മിനാരത്തിൽ ഒരു ദിവസം അതിനെ വിളിച്ചു പറയുകയാണ്, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നിന്റെ മരണ വാർത്ത വിളിച്ചു പറയുന്ന ദിവസമുണ്ടല്ലോ. അല്ലാഹുവേ, മൂക്കിന്റെ ദ്വാരം പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ, കാണേണ്ടവർ കണ്ടോ ഇതാ പൊതിയുന്നേ, മയ്യത്തുകെട്ടിൽ തോളിലേക്കുയരുന്നേ, പുരയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ, അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്നേ, അതിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ. ഭൂവികാര പള്ളിയിൽ നിന്ന് ഒരു ദിവസം നിന്റെ മരണ വാർത്ത വിളിച്ചു പറയുമ്പോ അതാ ഓടുകയാട് കുടുംബക്കാരും നാട്ടുകാരും എല്ലാവരും നിന്റെ വീട്ടിലേക്ക് കടന്നു വന്നു. ചലനമറ്റ് കിടക്കുന്ന നിന്റെ മയ്യത്തിന്റെ ചാരത്ത് വന്നിട്ട് വീടിന്റെ സൈഡിലേക്ക് എടുത്തുകൊണ്ട് പോയി മലർത്തി കിടത്തിയിട്ട് ചെറിയ ചൂടുള്ള വെള്ളത്തിൽ മനോഹരമായി നിന്നെ കുളിപ്പിക്കുകയാണ്. പടച്ചവരെ എത്ര സുന്ദരമായിട്ടാണ് കുളിപ്പിക്കുന്നത്! ഇതുപോലെ നിന്റെ ഉമ്മ പോലും കുളിപ്പിച്ചിട്ടുണ്ടാകണമെന്നില്ല. പടച്ചവനെ വേദനിപ്പിക്കാതെ സമാധാനത്തോടുകൂടി നിന്റെ ജനാസ എവിടെന്ന് കുളിപ്പിച്ചിട്ട് വീടിന്റെ അകത്ത് ഒരുക്കി വിരിച്ചിട്ടിരിക്കുന്ന മൂന്ന് കഷ്ടം വെള്ളത്തുണികളുടെ മുകളിലേക്ക് നിന്നെ കൊണ്ടുവന്ന് താങ്ങിയെടുത്ത് കൊണ്ടുവരികയാണ്. അതിന്റെ മുകളിലേക്ക് നിന്നെ കൊണ്ടുവന്ന് കിടത്തുകയാ, എന്നിട്ട് സുഗന്ധം തേച്ച കുറച്ച് പഞ്ഞിയെടുത്തിട്ട് നിന്റെ മൂക്കിന്റെ ദ്വാരത്തിൽ അങ്ങ് വെക്കുകയാണ്. പടച്ചവനെ അത് കഴിഞ്ഞ നീ സ്നേഹിച്ച നിന്റെ വാപ്പയുണ്ടല്ലോ, നിന്റെ കൂടപ്പിറപ്പുണ്ടല്ലോ, പെങ്ങളെ നിന്റെ ഭർത്താവുണ്ടല്ലോ, പടച്ചവനെ നിന്റെ കുടുംബക്കാരുണ്ടല്ലോ, ആ മൂക്കിന്റെ ദ്വാരത്ത് പഞ്ഞി വെച്ച് കഴിഞ്ഞ അവര് വിളിച്ചു പറയുകയാ, കാണണ്ടവരൊക്കെ കണ്ടോ, കാണണ്ടവരൊക്കെ കണ്ടോ, പുതിയ പോകുകയാണ്. അങ്ങനെ പടച്ചവനെ നിന്റെ വീടിന്റെ അകത്ത് വല്ലാത്ത തിരക്കാ, അവസാനമായി നിന്നെയൊന്ന് കാണാർ, നിന്റെ മുഖമൊന്ന് അവസാനമായി കാണാ, ജനങ്ങളെ മുഴുവനും നിന്റെ വീടിന്റെ അകത്ത് കിടന്ന് നിന്നെ കാണാനൊന്ന് തിരക്ക് കൂട്ടുമ്പോ അതാ കുറച്ച് സമയം കഴിയുമ്പോ നീ സ്നേഹിച്ചവർ തന്നെയാണ് വിളിച്ച് പറയുന്നത്, കണ്ടതൊക്കെ മതി പൊതിഞ്ഞുകൊള്ളാർ, എന്തൊരു തിരുതി എന്നറിയുവോ വാപ്പാ. എടാ ചെറുപ്പക്കാരാ, നിന്റെ കുടുംബക്കാര് തന്നെയാടാ വിളിച്ചു പറയുന്നത്, കണ്ടതൊക്കെ മതി, ഇതുകൊണ്ട് കുടിച്ചിടണമല്ലോ, ഇത് കൊണ്ടുപോയി കബറടക്കണമല്ലോ. അവന് തിരുതിയാ പൊന്നുമോര്, അവന് തിരുതിയാ പൊന്നുമോര്. പെട്ടെന്ന് പെടന്ന് മൂന്ന് കഷ്ടം വെള്ളത്തുണി നിന്റെ മുഖത്തേക്ക് പൊതിയുകയാണ്. അവസാനം നല്ലതുപോലെ മനോഹരമായി അവിടെന്ന് പുതിയ തുണിക്കകത്ത് നിന്നെ പൊതിഞ്ഞു കഴിഞ്ഞോ. എന്നിട്ട് കാലിലും നടുവിലും തലയിലും മൂന്ന് കെട്ടുകൾ കെട്ടുകയാ. പടച്ചവനെ, ഭൂമിക്കാര പള്ളിയുടെ സൈഡിൽ ഇരിക്കുന്ന ഒരു വാഹനമുണ്ടടാ, ഇന്ന് വരെ നിനക്ക് തോന്നിയിട്ടുണ്ടോ ചെറുപ്പക്കാരാ, ചെലന്തി വലിയടിച്ചിട്ട് പള്ളിയുടെ സൈഡിൽ കിടക്കുന്ന മയ്യത്ത് കെട്ടിലെന്ന് പറയുന്ന വാഹനമുണ്ടല്ലോ, അതല്ലേടാ നിന്റെ വീടിന്റെ മുന്നിൽ വരുന്നത്? വിളിക്കാതെ നിന്റെ വീട്ടിന്റെ മുന്നിലേക്ക് ഒരു ദിവസം ആ വാഹനം വരുമല്ലോ. അത് കേറാത്ത വീടില്ലല്ലോ, അതിനകത്ത് കേറാത്ത മനുഷ്യനില്ലല്ലോ. പടച്ചവനെ അത് തൂത്ത് തുടച്ചു വെച്ചിട്ട് നിന്റെ വീടിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാ. അവസാനം പടച്ചവനെ ചെയ്ത് കഴിഞ്ഞു, ആ മയ്യത്ത് കട്ടിലിന്റെ മുകളിലേക്ക് നിന്നെ എടുത്ത് മലർത്തി കിടത്തുമ്പോ അല്ലാഹ്
ആറുപേര് മയ്യത്ത് കട്ടിലിലേക്ക് കൈവെക്കുമ്പോ നിലവിളിയാ നിന്റെ വീടിന്റെ അകത്ത് വല്ലാത്ത ഒരു രോദനമാ നെഞ്ചുപൊട്ടി കെട്ട് കടന്ന് വിളിക്കുന്നു ഉപ്പാ മക്കള് കടന്നിട്ട് വാപ്പാര വിളിക്കുകയാ ഭാര്യ കടന്ന് നിലവിളിക്കുന്നു ഇക്കാ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട ഭാര്യ കടന്ന് വിളിക്കുകയാ മാതാപിതാക്കള് വിളിക്കുന്നു മോനേ സമവിട്ട ഉമ്മയും പൊന്നു മകനേ എന്നെ കൈവിട്ടു പോതോ കാണലെന്നാ പൊന്നേ പോകുകയാണോടാ ഉമ്മാനെ ഒറ്റക്കാക്കിയിട്ട് പോവുകയാണു പടച്ചവനെ കുടുംബക്കാര് കരയുകയാണ് ആ മരണ വീട്ടിൽ കടന്നു വന്നവർ മിടുവനും നിറകണ്ണുകളോട് നിന്റെ കുടുംബക്കാര് നിലവിളിക്കുമ്പോ അവരും കടന്നവരുടെ കണ്ണിലൂടെ കണ്ണുനീരിങ്ങനെ ഒഴുകുകയാണ് പക്ഷേ ഒരു പരിഗണനയുമില്ല ഒരു പരിഗണനയുമില്ല പടച്ചവനെ മയ്യത്ത് കെട്ടിൽ ചുമക്കുന്നത് നിന്റെ ചങ്കല്ലേടാ ചെറുപ്പക്കാരാ അവിടെ നിന്ന് നിന്റെ കൊട്ടാരം പോലെ പണിതിട്ടിരിക്കുന്ന വീടിന്റെ അകത്ത് നിന്ന് നിന്റെ ജനാസ ഉയരുകയാണ് പടച്ചവനെ ഭാര്യ കഴിഞ്ഞു പെമ്മക്കൾ കഴിഞ്ഞു കൂടപ്പറപ്പുകൾ കഴിഞ്ഞു കുടുംബക്കാര് കഴിഞ്ഞു കൂടെ പഠിച്ചവർ കഴിഞ്ഞു എല്ലാവരും അവിടെ വെച്ച് സലാം പറയുകയാണ് പടച്ചവനെ മരണ വീട്ടിൽ നിന്റെ മയ്യത്ത് കാണാ വല്ലാത്ത പക്ഷേ മയ്യത്ത് കൊണ്ടിറങ്ങിക്കഴിഞ്ഞ അവിടെ നിന്ന് രണ്ട് വിഭാഗമായി പിരിയുകയാണ് ഒരു വിഭാഗം പള്ളിയിലേക്ക് മറുവിഭാഗം വീട്ടിലേക്ക് അങ്ങനെ നിന്റെ ജനാസ ബോവിക്കാനം പള്ളിക്കകത്ത് കൊണ്ടുവച്ചു ഹദീബ് ഉസ്താദ് കയറി വന്നിട്ട് മരണത്തെ കുറിച്ച് ഓർമ്മപ്പെടുത്തി നമസ്കരിക്കേണ്ട രീതി പറഞ്ഞു നിനക്ക് വേണ്ടി ദുആ ചെയ്തു അല്ലാഹുവേ പള്ളിക്കകത്ത് ആറ് സഫ് ഏഴ് സഫ് പടച്ചവരെ നിന്റെ മയ്യത്ത് നമസ്കരിക്കുകയാണ് അവിടെ ജനാസ നമസ്കാരം കഴിഞ്ഞിട്ട് നിന്റെ ജനാസ പള്ളിപ്പറമ്പിലേക്ക് ഇറക്കുമ്പോ ഏഴ് സഫാളുണ്ടായിരുന്നെങ്കിൽ അവര് മുഴുവനും പള്ളിപ്പറമ്പിൽ വരൂല രണ്ടാമത്തെ വിഭാഗം പിരിയുകയാ അവസാനം നിന്റെ ജനാസ പള്ളിപ്പറമ്പിലേക്ക് താങ്ങിയെടുത്തു കൊണ്ടുപോകുമ്പോ പണം കൊടുക്കാതെ മോഡലില്ലാതെ ഒരു വീടിങ്ങനെ ഓസിനെ കുടിച്ചിട്ടിട്ടണ്ടടാ ചെറുപ്പക്കാരാ പണം കൊടുക്കണ്ടടോ വെറുതെ കുടിച്ചു തരുമടാ ചെറുപ്പക്കാരാ പള്ളിപ്പറമ്പിൽ ഒരു മനോഹരമായ വീടിങ്ങനെ ഒരുക്കി വച്ചിരിക്കുകയാണ് രണ്ടുപേര് ചാടിയിറങ്ങി നിന്റെ മയ്യത്തിങ്ങനെ താങ്ങിയെടുത്തിട്ട് കബറിന്റെ അകത്ത് ഇറക്കി വെക്കുകയാ കിബിലയുടെ ഭാഗത്തേക്ക് തിരിച്ചു വെച്ചു കിബിലയുടെ ഭാഗത്തേക്ക് തിരിച്ചു വെച്ചു കഫം തുണികളൊക്കെ അടിച്ചു മാറ്റി കെട്ടുകൾ അടിച്ചു മാറ്റി എന്നിട്ട് പടച്ചവനെ ചോദിക്കുന്നു ഇവന്റെ വാപ്പയെവിടെ ഇവന്റെ മക്കളെവിടെ ഇവന്റെ ചങ്കുകൾ എവിടെ ഒരു പിടി മണ്ണ് വാരിത്താ ആരെങ്കിലും ഒരു പിടി മണ്ണ് വാരിത്താ ഇവടച്ചവനെ ഒരു പിടി മണ്ണ് വാരിയിട്ട് അവിടെന്ന് കയ്യിലേക്ക് കൊടുക്കുമ്പോ ആ കവളിന്റെ താഴെ വെക്കുകയാണ് മിൻഹ خلقناكم وفيها نعيدكم ومنها نخرجكم تارة أخرى പറഞ്ഞുകൊണ്ട് ഒരു പിടി മണ്ണ് വാരി നിന്റെ കവളിന്റെ താഴെ വെച്ചു പലകയെടുത്ത് നിരത്തുകയാണ് പടച്ചവനെ നിരത്തി കടിഞ്ഞ പിന്നെ മണ്ണ് വാരിയിടുന്ന ഒരു രംഗമുണ്ടടാ ചെറുപ്പക്കാരാ നെഞ്ചു പൊട്ടുന്ന രംഗമാണ് പടച്ചവനെ ഇന്ന് പള്ളിപ്പറമ്പിൽ നിന്നുകൊണ്ട് കബറിന്റെ മുകളിൽ മണ്ണിടുന്നത് കണ്ടാ എന്തോ മത്സരം നടക്കുന്നത് പോലെയാണ് ചിന്തിക്കുന്നില്ലല്ലോ നിന്നെ പോലെ ഒരുപാട് മോഹങ്ങളും സ്വപ്നങ്ങളും ആഗ്രഹവുമായി നിന്നെ ഇന്നലെ ദുനിയാവിലൂടെ നടന്ന മനുഷ്യനാണ് ഈ കബറിന്റെ അകത്ത് കിടക്കുന്നത് അവന്റെ നെഞ്ചിന്റെ മുകളിലാണ് ഞാൻ മണ്ണ് വാരിയിടുന്നത് നാളെ എന്നെയും ഇതുപോലെ കൊണ്ടുവന്ന് കടത്തുമെന്നുള്ള ബോധമുണ്ടല്ലോ നമ്മളിൽ പലർക്കും ഇല്ലാതെ പോവുകയാണ് പടച്ചവനെ മണ്ണിട്ട് കഴിഞ്ഞു അതാ എല്ലാ
എല്ലാവരും ഖബറിന്റെ മുകളിലേക്ക് മണ്ണ് വെട്ടി ഇടാൻ തുടങ്ങിയ അവിടന്ന് മൂന്നാമത്തെ വിഭാഗം പിരിയുകയാ അവിടന്ന് അവരും പിരിഞ്ഞു പോയി അവസാനം ഒരു തുച്ഛമായ വിഭാഗം ഒരു ചെറിയ വിഭാഗമാണ് അവിടെ നിൽക്കുന്നത് പഠിച്ചവനെ പള്ളിയിലെ ഉസ്താദ് വന്നു കബറിന്റെ മുകളിൽ മണ്ണിട്ട് കഴിഞ്ഞു അതാ ചെടികൾ നട്ട് കഴിഞ്ഞു മുഅദ്ദിന് വന്ന് മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിച്ചു അൽ ഫാത്തിഹ അവിടുന്ന് ഫാത്തിഹ ഓതി സൂറത്തു യാസീൻ ഓതി എന്നിട്ട് ദുആ ചെയ്യുകയാണ് അവിടുന്ന് ദുആ ചെയ്തു കഴിഞ്ഞപ്പോ എല്ലാവരും പിരിയുകയാ കടിഞ്ഞടാ പൊന്നുമോരെ ആ ദുആ സ്വലാത്ത് പറഞ്ഞ് പിരിയുകയാട് നീ ഏറ്റവും വലിയ സുഹൃത്തെന്ന് പറഞ്ഞവര് നീ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവര് എല്ലാവരും ആ കബറിന്റെ അകത്ത് നിന്നെ ഒറ്റയ്ക്ക് കൊണ്ടുപോയി കുടിച്ചിട്ടിട്ട് എടാ നിന്നെ സഹായിക്കേണ്ട സമയത്ത് ആ പള്ളിപ്പറമ്പിലെ കുടിക്കകത്തല്ലേടാ നീ ഒറ്റയ്ക്കല്ലേ കിടക്കുന്നത് ജീവിതത്തിൽ നീ അവിടെയല്ലാതെ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് കിടന്നിട്ടുണ്ടോ ആ പള്ളിപ്പറമ്പിലെ ഒരു ആറടി മണ്ണിന്റെ കുടിക്കകത്ത് നിന്നെ ഒറ്റയ്ക്ക് കിടത്തിയിട്ട് എല്ലാവരും പിരിഞ്ഞു പോവുകയാണ് എല്ലാവരും സലാം പറയുകയാണ് അതുകൊണ്ട് സഖീഖുൽ ബൽഹി എന്ന ഗുരുനാഥനോട് ഹാത്തിമുല്ലസം എന്ന് പറയുന്ന ശിഷ്യം പറയുന്ന ഉസ്താദേ എത്ര സ്നേഹിച്ചാല് സ്നേഹിക്കുന്നവര് മുഴുവനും ഇതാ വസല ഇലാ കബരിഹി പള്ളിപ്പറമ്പിലെ കബറിന്റെ ചാരത്ത് വരെ വരികയുള്ളൂ എല്ലാവരും അവരെ വരെ വരികയുള്ളൂ എല്ലാവരും അവിടെ വരെ വരികയുള്ളൂ അപ്പോഴാണ് ഉസ്താദ് ഒരു ഹദീസ് പറയുന്നത് ഉസ്താദ് പഠിപ്പിച്ചു കൊടുത്ത ഹദീസ് എന്തെന്നറിയുമോ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് ഇദാ മാ തൈബിനു ആദം ഇൻ കതഅമലുഹു ഇല്ലാ മിൻ സലാസ് അവിടുന്ന് ശിഷ്യം പറഞ്ഞു കൊടുക്കുന്നു ഉസ്താദെ ഞാൻ നോക്കുമ്പോ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചിലരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു ഇഫാൻ വേണ്ട പരസ്പരം എല്ലാവരും ആത്മാർത്ഥമായിട്ട് പരസ്പരം സ്നേഹിക്കുന്നുണ്ട് പക്ഷെ എത്ര ജങ്കാണെങ്കിലും കരളാണെങ്കിലും പള്ളിക്കുഴി വരെ വരത്തുള്ള കബർ വരെ അവിടെ വന്നിട്ട് അസ്സലാമു അലൈക്കും തിരിച്ചു പോകും ഈ കാഴ്ചയാണ് ഞാൻ കാണുന്നത് അതുകൊണ്ട് ഉസ്താദ് പറഞ്ഞ ഒരു ഹദീസ് എനിക്ക് ഓർമ്മ വന്നു മരിച്ചു കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ പ്രയോജനം ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഉറക്കെ പറഞ്ഞ നബി മുഹമ്മദ് മുസ്തഫ ചില ചെറുപ്പക്കാർ പറയാറുണ്ട് ഉസ്താദ് ഇവൻ എന്റെ ചങ്കാന്ന് എടാ ചങ്ക എന്നിട്ട് നിന്റെ ചങ്ക് പള്ളിപ്പറമ്പിൽ പോയപ്പോ നീ എന്താ പോകാഞ്ഞേ ചിലര് പറയും എന്റെ വാപ്പ എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പോഴും കരയും വാപ്പാനോട് അത്രയും സ്നേഹമുള്ള മക്കളുണ്ട് പക്ഷെ വാപ്പ കിടക്കുന്നത് പള്ളിക്കാട്ടിൽ നീ കിടക്കുന്നത് വാപ്പ ഉണ്ടാക്കിയ പൈസ കൊണ്ടുണ്ടാക്കിയ വീടിൻ്റെ അകത്ത് എന്റെ പള്ളിപ്പറമ്പിൽ പോകാത്ത ഉസ്താദെ എന്റെ ഭാര്യ ഇല്ലാതെ ചില പെണ്ണുങ്ങൾ പറയും എന്റെ ഇച്ഛയില്ലാതെ ഞാൻ ഉറങ്ങൂല ഓളിപ്പോ എവിടെ കിടന്ന് ഉറങ്ങണേ എ സിക്കകത്ത് കിടന്നിട്ട് മനുഷ്യൻ കിടക്കണത് കബറിൽ ആരെങ്കിലും പോകാറുണ്ടോ ഇട എത്ര സ്നേഹിച്ചാലും എല്ലാവരും പള്ളിക്കുഴി വരും സലാം പറഞ്ഞു പിരിഞ്ഞു പോകും അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ അപ്പോഴാണ് ഉസ്താദ് ഇങ്ങനെ ഒരു ഹദീസ് പഠിപ്പിച്ചു കൊടുത്തു എന്തേ ഇദാ മാത്ത ഇബ്നു ആദം ഇൻ കതഅമലുഹു ഇല്ലാ മിൻ സലാസ് ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മനുഷ്യന് പ്രയോജനം ചെയ്യുന്ന മൂന്ന് കാര്യങ്ങളുണ്ട് ഖബറിന്റെ അകത്ത് കിട്ടുന്ന മൂന്ന് കാര്യം ഖബറിന്റെ അകത്ത് മരണപ്പെട്ടു പോയ മനുഷ്യന് പ്രയോജനം ചെയ്യുന്ന മൂന്ന് കാര്യം ആ മൂന്ന് കാര്യങ്ങളിൽ അവിടെ നിന്ന് പഠിപ്പിച്ചു കൊടുത്തു ഒന്നാമത്തെ കാര്യം അവിടെ നിന്ന് പറഞ്ഞു സദഖത്തുൻ ജാരിയ ജാരിയായ സദഖ സദഖ എന്നല്ല പറഞ്ഞത് ജാരിയായ സദഖ സദഖ എന്ന് പറയുന്നത് ഇപ്പൊ ഇന്ന് ഇവരൊരു വീട് വെച്ച് കൊടുക്കുന്നുണ്ട് അൽഹംദുലില്ലാ എന്റെ പ്രിയപ്പെട്ടവരെ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു ജാരിയായ സദഖ എന്ന് പറഞ്ഞാൽ പള്ളി കെട്ടിക്കൊടുക്കുക മദ്രസകൾക്ക് കൊടുക്കുക ഖുർആൻ വാങ്ങി പള്ളിയിൽ വെച്ച് കൊടുക്കുക ഓതുന്നതിന് വേണ്ടി കിണർ കുഴിച്ചു കൊടുക്കുക പഞ്ചായത്ത് കിണർ പോലെ എല്ലാവർക്കും കോരാം വെയിറ്റിംഗ് ഷെഡ് വെച്ച് കൊടുക്കുക ഇങ്ങനെ നിരന്തരമായി അമലിൽ പ്രതിഫലം കിട്ടുന്ന ജാരിയായ സദഖകൾ ഈ പള്ളി ഇവിടെ ഉണ്ടെങ്കിൽ ബോബിക്കാനം പള്ളിക്ക് വേണ്ടി ആരെല്ലാം സദഖ കൊടുത്തിട്ടുണ്ടോ ഖിയാമത്ത് നാളുവരെ ആ പള്ളി നിലനിൽക്കുന്ന കാലത്തോളം അവൻ മരിച്ച് ഖബറിന്റെ അകത്ത് കിടന്നാലും അവന് പ്രതിഫലം കിട്ടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ ജാരിയായ സദഖ രണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു വലദുൻ സ്വാലിഹുൻ യദുഉ ലഹു ദുആ ചെയ്യുന്ന സ്വാലിഹായ സന്താനങ്ങൾ
ദുആചെയ്യുന്ന സാലിഹായ സന്താനങ്ങൾ, നല്ല മക്കൾ, നല്ല മക്കള് വാപ്പായ്ക്കും ഉമ്മായിക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുന്ന ഇന്നത്തെ മക്കളെന്ന് പറഞ്ഞാൽ, എടാ വാപ്പാടെ ഖബർ എവിടാന്ന് ചോദിച്ചാൽ ഓന് തന്നെ അറിയത്തില്ല. അവിടെ ഒരു മരം ഉണ്ടായിരുന്നു, അവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു തന്നെ. വാപ്പാടെ ഖബർ എവിടാന്ന് ചോദിച്ചാൽ പോലും അറിയാത്ത മക്കളുടെ കാലമായിരുന്നു. അവിടെ ഇവിടെ എന്ന് പറയാനല്ലാതെ, അവിടെ ഇവിടെ എന്ന് പറയാനല്ലാതെ സ്വന്തം വാപ്പാടെ ഖബർ, ചില ചില പള്ളികളിലൊക്കെ ഖബർ തന്നെ ഇടിഞ്ഞു കിടക്കുക, ഒരു മണ്ണ് പോലും വെട്ടിയിടാൻ സമയമില്ലാത്ത മക്കളുടെ കാലം. അള്ളാഹു കാത്തിരിശിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരിശിക്കുമാറാകട്ടെ. വലിയ പ്രതീക്ഷയൊന്നും വേണ്ടട്ട. ആദ്യത്തെ കാര്യം ഞാൻ പറഞ്ഞു, സദക്ക. അത് ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മൾ കൊടുക്കൂല. എടാ ജാരിയായ സദക്ക എന്ന് പറഞ്ഞാൽ പള്ളിക്ക് വേണോ? ഇപ്പൊ തന്നെ ലക്ഷങ്ങൾ കൈവച്ചിരിക്കുക. എന്നിട്ട് ഈ ആരെങ്കിലും വന്നിട്ട് ഒരു എത്തിയുമായ പെണ്ണുണ്ട് വാപ്പ കെട്ടാൻ കെട്ടിക്കാൻ വേണ്ടിയാ, ഒരു പവന് തിരിയോ പടച്ചോനെ എന്തേലും ഒന്നുമില്ല, വാപ്പ ഒരു 5000 ഒന്നുമില്ല, വേണമെങ്കിൽ ഒരു 500 തരാം. ഇവന്റെ വീടിന്റെ അകത്ത് അലമാരിക്കകത്ത് കെട്ട് കണക്കിന് പൈസ ഇരിക്കുന്നുണ്ട്, കൊടുക്കൂല. അപ്പൊ പിന്നെ നീ അത് അതുകൊണ്ട് നിനക്ക് ഖബറിന്റെ അകത്തല്ല ഒരിടത്തും പ്രയോജനം ഉണ്ടാകില്ല. രണ്ട്, ദുആ ചെയ്യുന്ന മക്കൾ, മക്കളെ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, നാളുകൾക്ക് ശേഷം ഇന്ന് കണ്ടതാ, ഈ ആധാരം എഴുതണ ചങ്ങാതിയാ. അതിനെന്താ ഇവിടെ പറയാങ്ങനല്ലേ, ആധാരം എഴുതണ ചങ്ങാതിയാ. അദ്ദേഹത്തിന് ഒരാള് ഫോൺ വിളിച്ചിട്ട് ചോദിക്കുന്നു, കാക്ക വാപ്പ മരിച്ചു കഴിഞ്ഞാൽ പെൺമക്കൾക്ക്, പെൺമക്കൾ മാത്രമേ ഉള്ളൂ, ഉമ്മായിക്കും പെൺമക്കൾക്കും ഷെയർ എത്ര? ഒരു മസല ചോദിച്ചതാ അദ്ദേഹത്തിന്റെ അടുത്ത് വിളിച്ചിട്ട് ചോദിക്കുന്നു, വാപ്പ മരിച്ചു കഴിഞ്ഞാൽ ആമക്കളൊന്നുമില്ല, പെൺമക്കൾക്കും ഉമ്മയ്ക്കും എങ്ങനാ ഇസ്ലാമിന്റെ നയപ്രകാരം എത്ര കൊടുക്കുന്നതെന്ന്? അപ്പൊ അദ്ദേഹം കൊടുക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് ചോദിച്ചു, എപ്പോഴാ ഇൻഷാല്ലാ വരുന്നത്? ഇല്ല, അപ്പൊ പറയാ, വാപ്പ മരിച്ചിട്ടൊന്നുമില്ല, ജീവിച്ചിരുന്ന ഇരിപ്പുണ്ടെന്ന്. നിങ്ങൾ ആലിക്കണം, വാപ്പ അദ്ദേഹത്തിന്റെ പേരിൽ വസ്തുക്കൾ മുഴുവനും എഴുതി വെച്ചിരിക്കുക, എഴുതി വെക്കാൻ സമയമായപ്പോ മരുമോൻ തെരയ്യ, എന്ത് അവകാശം, വാപ്പ മരിച്ചു കഴിഞ്ഞാൽ എത്ര കിട്ടുമെന്നുള്ളത് ഇപ്പോഴേ നോക്കി വെക്ക. ചിരിക്കണ്ട, നമ്മുടെ മക്കളുടെ അവസ്ഥ ഇതൊക്കെ തന്നെ. അള്ളാഹു കാക്കമാറാകട്ടെ. നിന്റെ മോന്റെ സ്വഭാവം അറിയണമെങ്കിൽ മയ്യത്ത് ബോബിക്കാനം പള്ളി കൊണ്ട് വെച്ചിട്ട് ഉസ്താദ് പറയണം, ഈ മനുഷ്യന്റെ ഉസ്താദ് അല്ല, മയ്യത്ത് കൊണ്ടുവെക്കുമ്പോ ഒരാള് വന്നിട്ട് പറയണേടാ വാപ്പ, നിന്റെ വാപ്പ, നിന്റെ മോനെ, നിന്റെ വാപ്പ എനിക്ക് ഒരു 500,000 രൂപ തരാനുണ്ടെന്ന് പറഞ്ഞു നോക്കണം. അപ്പൊ അറിയാം നിന്റെ മോന്റെ ചിരിയൊക്കെ. നീ മരിച്ച് പള്ളിക്കുഴി കൊണ്ടുപോകുമ്പോ, ഖബറിനകത്തേക്ക് കൊണ്ടുപോകുമ്പോ ഒരാള് വന്നിട്ട് പറയുന്ന, നിന്റെ വാപ്പ എനിക്ക് 200,000 രൂപ തരാണ്ടെന്ന് പറഞ്ഞാ, അപ്പൊ നിന്റെ മോൻ ചോദിക്കും, എന്റെ വാപ്പയോ? നിനക്കോ തരാനില്ല, നീ പറയണ കള്ളം കഴിഞ്ഞു. അതാ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, മക്കളെ കൂടുതൽ നമ്പണ്ടെന്ന്. അല്ലാ ഈമാൻ തരുമാറാകട്ടെ. മൂന്ന്, ജീവിതത്തിൽ ചെയ്ത സൽക്കർമ്മങ്ങൾ, ഖബറിന്റെ അകത്ത് പ്രയോജനമുള്ള മൂന്നാമത്തെ കാര്യം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തല്ലോ. നിസ്കരിച്ചതും ഖുർആൻ ഓതിയതും നോമ്പ് പിടിച്ചതും വഅദ് പറഞ്ഞതും വഅദ് കേട്ടതും സ്വലാത്ത് പറഞ്ഞതും, ഈ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ ഉണ്ടല്ലോ, ആ സൽക്കർമ്മങ്ങൾ നിന്റെ ഖബറിന്റെ അകത്ത് വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ. ഈ ഹദീസാണ് ഉസ്താദ് ഇടന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോഴാണ് പറയുന്ന ശിഷ്യം ചിന്തിക്കുന്നു, എല്ലാവരും ഖബർ വരെ, എല്ലാവരും ഖബർ വരെ. എന്നാല് ഖബറിന്റെ അകത്ത് കടന്നു വരുന്ന മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് സദക്കയാണ്, പടച്ചവനെ പൈസ ഇല്ലല്ലോ. രണ്ട്, മക്കള്, സാലിഹായ മക്കള്, എനിക്ക് മക്കളില്ലല്ലോ തമ്പുരാര്. പിന്നെ ഖബറിന്റെ അകത്ത് കൂടെ വരുന്ന മൂന്നാമത്തെ കാര്യം എന്താ? അമലുൻ സാലിഹാ, സൽക്കർമ്മങ്ങളാണല്ലോ, സൽക്കർമ്മങ്ങളാണല്ലോ. അതുകൊണ്ട് ഉസ്താദേ, ഫജഅൽതുൽ ഹസനാതി മഹബൂബ, എന്റെ ആത്മാർത്ഥ സുഹൃത്താരം എന്നറിയുമോ, എന്റെ ചങ്കാരം എന്നറിയുമോ, അല്ലാഹും അവന്റെ പ്രവാചകനും കടിഞ്ഞാൽ ഈ ലോകത്ത്, അല്ലാഹും അവന്റെ പ്രവാചകനും കടിഞ്ഞാ ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ആരെയെന്നറിയുമോ, ആരെയാണ് ഇഷ്ടപ്പെടുന്നതെന്നറിയുമോ? അമലുൻ ഹസന, സൽക്കർമ്മങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങി. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്നേഹം അല്ലാഹും അവന്റെ പ്രവാചകനും കഴിഞ്ഞ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിസ്കാരത്തെയാ, ഖുർആൻ ഓതുന്നതിനെയാ, സ്വലാത്ത് പറയുന്നതിനെയാ, ദിക്റുകൾ പറയുന്നതിനെയാ, സദക്ക കൊടുക്കുന്നതിനെയാ, രാത്രി നിസ്കരിക്കുന്നതിനെയാ. അതുകൊണ്ട് ഉസ്താദേ, എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും
കൂടുതൽ സ്നേഹിക്കാൻ തുടങ്ങി അല്ലാഹും അവന്റെ പ്രവാചകനം കഴിഞ്ഞാൽ ഞാൻ ആരെയാണ് സ്നേഹിക്കുന്നതെന്ന് അറിയുമോ സൽകർമ്മങ്ങളെയാ അവിടുന്ന് സ്നേഹിക്കാൻ തുടങ്ങി എന്ന് ഗുരുനാഥനോട് പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാണ് ഖബറിൽ കൂടെ വരും മോര് പരലോകത്ത് കൂടെ വരും മോര് സിറാത്തിൽ കൂടെ വരും മോര് മീസാനിൽ സഹായിക്കും മോര് പടച്ച റബ്ബിന്റെ സ്വർഗം വരെ നിന്നെ കൊണ്ടെത്തിക്കാൻ ഈ സ്വാലിഹായ അമലിന് കഴിയുമെന്ന് മുത്തി നബിയാണ് പറഞ്ഞു തരുന്നത് അതുകൊണ്ട് ചെറുപ്പക്കാരാ മോനെ നമസ്കാരത്തിന് സ്നേഹിക്കടാ നമസ്കാരത്തിനെ സ്നേഹിക്ക് നമസ്കാരത്തെ സ്നേഹിക്കാൻ പഠിക്ക് എന്റെ പ്രിയപ്പെട്ടവരോട് നമസ്കാരത്തിന്റെ വാർഷികമായിരുന്നല്ലോ റജബ് 27 കഴിഞ്ഞല്ലോ ഈ റജബ് 27നല്ലേ നിസ്കാരം അല്ലാഹു നമുക്ക് സമ്മാനമായി തന്നുവിട്ടത് നിസ്കാരത്തിന്റെ വാർഷികമായിരുന്നല്ലോ എന്റെ ചെറുപ്പക്കാരോട് പറയുകയാണ് നീ വിചാരിക്കുന്ന ഏറ്റവും മനോഹരമായത് ഏറ്റവും വലിയ സുഖം കിട്ടുന്നത് ഒരു പെണ്ണിന്റെ സംസാരമാണെന്ന് കരുതിയെങ്കിൽ ഒരു പെണ്ണ് തരുന്ന സുഖമാണെന്ന് കരുതിയെങ്കില് അതൊന്നുമല്ലടാ ലഹരി എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ആനന്ദം എന്തെന്നറിയുമോ ഏറ്റവും വലിയ സന്തോഷം ഏതെന്നറിയുമോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ നിസ്കാരത്തിനൊരു വല്ലാത്ത ലഹരി ഉണ്ടടാ നിസ്കാരത്തിനൊരു വല്ലാത്ത മാധുര്യമുണ്ടടാ അത് നിനക്ക് തിരിയാത്തത് കൊണ്ടാ അത് നിനക്കറിയാത്തത് കൊണ്ടാ ഈ സദസ്സിലിരിക്കുന്ന ഈ പരിപാടിയുടെ സംഘാടകരായ ചെറുപ്പക്കാരോടുൾപ്പെടെ എനിക്കെല്ലാവരോടും പറയാറുള്ളത് എന്റെ പ്രിയപ്പെട്ട യുവത്തവേ നിനക്കൊരു ചരിത്രം പറഞ്ഞു തരട്ടെ നിനക്കൊരു ചരിത്രം പറഞ്ഞു തരട്ടെ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബിയാണ് മഹാനായ ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു അറിയുമോടാ ചെറുപ്പക്കാരാ നിന്നെ പോലെ യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നുപോയ ചെറുപ്പക്കാരനാണ് നിന്നെ പോലെ വികാര വിചാരമുള്ള ശരീരത്തിലൂടെ രക്തമൊഴുകുന്ന സൗന്ദര്യവാനായ ചെറുപ്പക്കാരനാണ് മഹാനായ ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു സമയം കിട്ടുമ്പോ വായിച്ചു നോക്കണമടാ പൊന്നുമോനെ ആ ചെറുപ്പക്കാരനെയാണ് നീ റോൾ മോഡലാക്കേണ്ടത് ആ ചെറുപ്പക്കാരന്റെ ജീവിതമാണ് വായിച്ചു നോക്കേണ്ടത് ആരാണ് ഹുബൈബ് എന്നറിയുമോ ഹുബൈബ് ഇബ്നു അദി ആരെന്നറിയുമോ എന്റെ പ്രിയപ്പെട്ട മുഹിബത്തമേ മുസ്ലിമായതിന്റെ പേരിൽ പിടിച്ചുകൊണ്ട് വരികയാണ് വിവാഹം പോലും കഴിച്ചിട്ടില്ലടാ ചെറുപ്പക്കാരനായിരുന്നടോ പടച്ചവനെ ശത്രുക്കൾ കൊല്ലുന്നതിന് വേണ്ടി പിടിച്ചുകൊണ്ട് വരികയാണ് അവിടെ നിന്ന് തൂക്കിക്കൊല്ലാ തീരുമാനിച്ചു ഉബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ കഴുകുമരത്തിന്റെ മുകളിൽ കയറ്റി നിർത്തിയിരിക്കുകയാണ് കഴുത്തിൽ കയറിട്ട് മുറുക്കി കൊല്ലാ പോവുകയാണ് ആ സമയത്താണ് ഉബൈബിന്റെ കൂടെ കളിച്ച് ചിരിച്ച് നടന്ന ഉബൈബിന്റെ കൂട്ടുകാര് ഉബൈബിന്റെ കുടുംബക്കാര് അവരാണ് എതിർഭാഗത്ത് നിൽക്കുന്നത് ഉബൈബിനെ കണ്ടപ്പോഴേ അവർക്ക് വിഷമമായി അവർക്ക് പ്രയാസമായി അവര് വിളിച്ചു പറഞ്ഞു ഉബൈബ് ചെറിയ പ്രായമാടാ പെണ്ണുപോലും കെട്ടിയിട്ടില്ലടാ സുഖമെന്താണെന്ന് അനുഭവിച്ചിട്ടില്ലടോ എന്തിനാ ചെറുപ്പത്തിലേ ചാകുന്നത് എടാ ഹുബൈബ് എത്ര പണം വേണമെങ്കിലും ഞങ്ങൾ നിനക്ക് തരാ നീ കാണിച്ചു തരുന്ന പെണ്ണിന്റെ കൂടെ നിന്നെ കടത്താമടാ അധികാരം തരാമടാ ഈ ജീവിതം ആസ്വദിക്കാനുള്ളതാ ഈ ജീവിതം സുഖിക്കാനുള്ളതാ ചെറുപ്പത്തിലെ ചാകല്ലേടാ ഹുബൈബ് പുതിയ മതം കടന്നിട്ട് പഴയ മതത്തിലേക്ക് തിരിച്ചു വാടാ എല്ലാവരും ഹുബൈബ് തങ്ങളോട് വിളിച്ചു പറയുമ്പോൾ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു തയ്യാറായില്ല അവിടുന്ന് തയ്യാറായില്ല അവസാനം പടച്ചവനെ കൂട്ടുകാര് പറഞ്ഞു നിന്നെ കൊല്ലാൻ മനസ്സു വരുന്നില്ലടാ നീ ഞങ്ങളുടെ കളിക്കൂട്ടുകാരനാണല്ലോ അതുകൊണ്ട് നിന്നോട് ഞങ്ങളൊരു കരുണ കാണിക്കാ നിനക്ക് ഒരു ഓഫർ തരാ നീ മതമൊന്നും മാറണ്ട മുസ്ലിമായി തന്നെ ജീവിച്ചോ പക്ഷേ മുഹമ്മദിനെ ഒരു ചീത്ത പറഞ്ഞ നിന്നെ ജീവനോടെ വിട്ടേക്കാ മുഹമ്മദിനെ ഒരു ചീത്ത പറയടോ നിന്നെ ഞങ്ങൾ
ജീവനോടെ വിട്ടേക ഉപയീപദങ്ങൾ തയ്യാറായില്ല അവസാനം കൊല്ലാൻ പോകുമ്പോൾ അവർ ചോദിച്ചു ഹുബൈബേ നിന്റെ അവസാനത്തെ അഭിലാഷം എന്താ കേൾക്കടാ ചെറുപ്പക്കാരാ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ സമയം തരുമോ ചോദിച്ചു നിന്റെ അവസാനത്തെ മോഹം എന്താ വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ പറ പൈസ വല്ലം വേണോ അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും മോഹം ഉണ്ടെങ്കിൽ പറ ഉബൈബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു എനിക്ക് നിസ്കരിക്കണം എനിക്ക് നിസ്കരിക്കണം രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ സമയം തന്നാ മതി ശത്രുക്കൾ അനുവാദം കൊടുത്തു ശത്രുക്കൾ അനുവാദം കൊടുത്തു ഉബൈബ് റളിയല്ലാഹു തആല അൻഹു ഒളിവെടുത്തിട്ട് രണ്ട് റക്അത്ത് നമസ്കരിച്ചു നമസ്കാരം കഴിഞ്ഞിട്ട് സലാം വീട്ടിയിട്ട് സുജൂദിലേക്ക് വീണു എന്നിട്ട് അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞെന്തെന്നറിയോ ആ ചെറുപ്പക്കാരൻ അള്ളാഹുവിനോട് സുജൂദിൽ കിടന്നിട്ട് പറയുകയാ അള്ളാ എപ്പോ നിസ്കരിച്ചാലും ഞാൻ വലിയ സൂറത്ത് ഓതിയിട്ടാ നിസ്കരിക്കാറ് ഞാൻ എപ്പോ നമസ്കരിച്ചാലും വലിയ വലിയ സൂറത്തുകൾ ഓതിയിട്ടേ ഞാൻ ഇന്ന് വരെ നിസ്കരിച്ചിട്ടുള്ളൂ പക്ഷെ ഇന്ന് ഞാൻ ചെറുത് ഓതിയിട്ട് പെട്ടെന്ന് നിസ്കാരം നിർത്തി ഇന്ന് രണ്ട് ചെറിയ സൂറത്തുകൾ ഓതിയിട്ട് ഞാൻ എന്റെ നമസ്കാരം പെട്ടെന്ന് നിർത്തി മതിയായിട്ടല്ല അല്ലാ കൊതി തീർന്നിട്ടില്ല അല്ലാ എന്നിട്ട് ഞാൻ എന്റെ നിസ്കാരം പെട്ടെന്ന് നിർത്താനുള്ള കാരണം എന്തെന്നറിയോ എന്റെ നിസ്കാരം നീണ്ടുപോയാൽ ഇവന്മാര് വിചാരിക്കും എനിക്ക് മരിക്കാൻ പേടിയാണെന്ന് അല്ലാ ഇവന്മാര് വിചാരിക്കും എനിക്ക് മരിക്കാൻ പേടിയാ അതുകൊണ്ട് ഹുബൈബ് നിസ്കാരം നീട്ടി എന്ന് ഇവരെന്നോട് കളിയാക്കും അതുകൊണ്ടാ അല്ല എനിക്കൊരു പേടിയില്ല പടച്ചവനെ അള്ളഹാനോട് പറയാ വേറെ ആരോടല്ല പറയണേ അതാ നിസ്കാരം നിസ്കാരം എന്ന് പറഞ്ഞാൽ മുനാജാത്ത അള്ളാഹു കണ്ണിന്റെ മുന്നിൽ നിൽക്കാ നിസ്കരിക്കുമ്പോ സംസാരിക്കണം അള്ളഹാനോട് അള്ളാഹുവിനോട് നമസ്കരിക്കുന്ന സമയത്ത് നീ പറയണം നിനക്ക് പറയാനുള്ളത് ഉബൈബ് റളിയല്ലാഹു തആല അൻഹു സുജൂദിൽ കിടന്നിട്ട് പടച്ചവനോട് പരാതി പറയ അല്ലാ നീ കോപിക്കല്ലേ പടച്ചവനെ പെട്ടെന്ന് നിർത്തിയത് കാരണം നമ്മള് റമദാൻ മാസം വരുമ്പോ ഇപ്പൊ റമദാനൊക്കെ വരുന്നു നമ്മളൊക്കെ റമദാൻ മാസം വരുമ്പോ കൂട്ടുകാര് ചോദിക്കും ഏറ്റവും എളുപ്പം തറാവി തീരുന്ന പള്ളി ഏതാന്ന് നമ്മൾ തിരയണേ ആലോചിച്ച് നോക്ക് അല്ല ഈമാൻ തെരുമാറാകട്ടെ അല്ല ഈമാൻ തെരുമാറാകട്ടെ തറാവി റമദാനില് കൂട്ടുകാര് ചോദിക്കും അളിയ 9:30 തീരുന്ന പള്ളി ഏതാടാ വല്ലുഹ മുതൽ താഴോട്ട് ഓതുന്ന പള്ളി അങ്ങനത്തെ പള്ളി തിരഞ്ഞു നടക്കണ ചങ്ങാതിമാരാ നമ്മള് എന്നാൽ ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല ഒരു മൂന്ന് സ്വലാത്ത് പറഞ്ഞ സല്ലല്ലാഹു അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ പടച്ചവനെ 10 മണി കഴിഞ്ഞില്ലേ എല്ലാരും വാച്ച് ചെയ്ത് നോക്കിയത് ഇപ്പോഴാ ഞാൻ കണ്ടത് അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ അരമണിക്കൂർ ഇരിക്കൂലേ ഇരിക്കുവോ ഇരിക്കുവോ ഒരു പിണക്കമുള്ളതുപോലെ ഒരു പിണക്കമുള്ളതുപോലെ ഇരിക്കൂലേ അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ ഞാനും ഇരുന്നോട്ടെ വേണ്ട ഇൻഷാല്ലാ മഹാനായ ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് രണ്ട് റക്അത്ത് നമസ്കരിക്കുകയാണ് അവിടെ നിന്ന് സലാം വീട്ടി കിടന്നിട്ട് പടച്ചറപ്പിന്റെ മുന്നിലേക്ക് എഴുന്നേറ്റ് നിൽക്കുകയാ അല്ലാഹുടെ മുന്നിൽ സുജൂദിൽ കിടന്നിട്ട് അവിടെ നിന്ന് പറയാറുള്ളത് പറഞ്ഞടാ ചെറുപ്പക്കാരാ എന്നിട്ട് കഴുകുമരത്തിന്റെ മുകളിലേക്ക് കയറുകയാണ് ഉബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ആ കഴുത്തിലേക്ക് കയറിട്ടിട്ട് ശത്രുക്കളെ ചെയ്യുന്നത് എന്തെന്നറിയുമോ പഴുപ്പിച്ച കമ്പി കൊണ്ടുവന്ന് കുന്തം കൊണ്ടുവന്ന് ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരത്തിങ്ങനെ കുത്തിയിട്ട് പച്ച ഇറച്ചി ഇങ്ങനെ കുത്തിയെടുക്കുകയാ ഉബൈബദങ്ങൾ കിടന്ന് പിടയുകയാണ് ഉബൈബ് തങ്ങൾ കിടന്ന് പിടയുകയാണ് താഴെ നിന്ന് ശത്രുക്കൾ ചിരിക്കുകയാണ് അവർ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ കളിയാക്കുകയാ അവര് കളിയാക്കുകയാണ് അവര് കണ്ടാനന്ദിക്കുകയാണ് പടച്ചവരേ എന്ന്
ഹുബൈബിനോട് പറഞ്ഞു നീ ഖിബിലയുടെ നേരെ നിന്ന് ചാകണ്ടടാ അതിനെ നിന്നെ ഞങ്ങൾ സമ്മതിക്കില്ല പിടിച്ച് നേരെ നിർത്തി അവിടെ നീ എതിരായി പിടിച്ച് നിർത്തി എന്നിട്ട് കഴുത്തിൽ കയറിട്ട് മുറുക്കാൻ പോകുമ്പോ ജീവിതത്തിൽ അവസാനത്തെ അഭിലാഷം എന്തെന്ന് ചോദിച്ചപ്പോ നിസ്കരിക്കണമെന്ന് പറഞ്ഞ ഹുബൈബുണ്ടല്ലോ നിസ്കരിക്കണമെന്ന് പറഞ്ഞ ഹുബൈബുണ്ടല്ലോ അങ്ങനെ പറയണമെങ്കിൽ നമസ്കാരത്തിനെ എത്ര സ്നേഹിച്ചിട്ടുണ്ടാകണമടാ ചെറുപ്പക്കാരാ അവസാനത്തെ അഭിലാഷം എന്തെന്ന് ചോദിച്ചപ്പോ എന്നെ വെറുതെ വിടണമെന്നല്ല പറഞ്ഞേ എന്റെ വാപ്പാനെ കാണണം എന്റെ ഉമ്മയെ കാണണം എന്റെ കൂടപ്പിറപ്പിനെ കാണണം ഇതൊന്നുമല്ല പറഞ്ഞ് എന്റെ അവസാനത്തെ അഭിലാഷം നിസ്കരിക്കണമെന്ന് പറയണമെങ്കിൽ എത്ര സ്നേഹിച്ചിട്ടുണ്ടാകും ആ നമസ്കാരത്തെ ആ നമസ്കാരത്തിനോട് എത്ര സ്നേഹമുണ്ടായിട്ടുണ്ടാകും അങ്ങനെ സ്നേഹിച്ചതിന് അല്ല കൊടുത്ത പൊതുവില നിനക്കറിയോ അങ്ങനെ സ്നേഹിച്ചതിന്റെ പേരിൽ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു അങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ അല്ലാഹു കൊടുത്ത പ്രതിഫലം എന്തെന്നറിയുമോ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു പിന്നെ കഴുത്തിലേക്ക് കയറിട്ട് മുറുക്കുകയാണ് അവരിങ്ങനെ കഴുത്തിൽ കയറിട്ടിട്ട് ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു പിന്നെ തൂക്കിലേറ്റുമ്പോ ഹുബൈബ് തങ്ങൾ കിടന്ന് പിടയുകയാ മരണവപ്രാളത്തിൽ കിടന്ന് പിടയുകയാണ് ആ പിടയുന്ന സമയത്ത് അല്ലാഹുവിന്റെ മലക്കുകൾ ചോദിച്ചത് എന്തെന്നറിയുമോ അല്ലാഹുവിന്റെ മലക്കുകൾ പറഞ്ഞു കൊടുത്തത് എന്തെന്നറിയുമോ എടാ ചെറുപ്പക്കാരാ ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹു تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبصروا بالجنة കിബിലയുടെ നേരെ നിന്ന് മരിക്കണ്ടടാ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് തലപിടിച്ച് തിരിച്ചു വെച്ചിട്ട് ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കഴുത്തിലേക്ക് കയറിട്ട് മുറുക്കുമ്പോ അല്ലാഹുവിന്റെ മലക്കുകൾ പറയുകയാ ഹുബൈബേ എന്തിനാടാ പേടിക്കുന്നത് എന്തിനാടാ പേടിക്കുന്നത് യാ ايتها النفس المطمئنه ارجعي الى ربك راضيه مرضيه فادخلي في عبادي وادخلي جنتي മലക്കുകൾ പറയുന്ന ഹുബൈബ് കരയല്ലേടാ പേടിക്കല്ലേടോ വിഷമിക്കല്ലേടോ ദുഃഖിക്കല്ലേ ഹുബൈബ് നോക്കടാ ആകാശത്തിന്റെ കവാടങ്ങൾ തുറന്നിട്ട് കൊണ്ട് പടച്ചിറപ്പിന്റെ മലക്കുകൾ നിരന്നു നിൽക്കുന്നത് കണ്ടോ ഇത് സ്വർഗത്തിലെ പട്ടുവസ്ത്രമാടാ ഇത് നിന്റെ റൂഹ് സ്വീകരിക്കാൻ കൊണ്ടുവന്നതാണ് ഇത് നിന്റെ റൂഹ് പൊതിയാ കൊണ്ടുവന്നതാണ് ഈ നിൽക്കുന്ന മലക്കുകൾ മുഴുവനും നിന്നെ സ്വീകരിക്കാൻ കടന്നു വന്നവരാണ് കരയല്ലേടാ ഹുബൈബ് കരയല്ലേടാ ഹുബൈബ് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ നിന്റെ പ്രായമുള്ള പലരും നിസ്കരിക്കാതെ നടക്കുമ്പോ പടച്ചവനെ അഞ്ചു വക്കത്തു പള്ളിയിൽ നിന്ന് നമസ്കാരത്തിന് വേണ്ടി വിളിക്കുമ്പോ നമസ്കരിക്കാൻ കടന്നു പോകുമ്പോ പലരും നിന്നെ കളിയാക്കുമല്ലോ ഇവൻ വലിയ മീമാൻ കൂടിയവനാണെന്ന് പറഞ്ഞു പരിഹസിക്കുമല്ലോ അതൊന്നും വെറുതെയല്ലടാ ആ പരിഹസിക്കുന്നത് പോകട്ടെ നിനക്കല്ല തരുന്ന പ്രതിഫലത്തെ കുറിച്ച് നീ ഓർക്കാവൂ എടാ ചെറുപ്പക്കാരാ ഈ പ്രായമുള്ള വാപ്പമാര് നീയൊക്കെ ഇവിടത്തെ ബസ് സ്റ്റോപ്പിലും പള്ളിയുടെ മുന്നിൽ വെറുതെ ഇരിക്കുമ്പോ അതാ പ്രായമുള്ള വാപ്പമാര് നടക്കാൻ കഴിയാതെ രോഗികളായ ഉപ്പമാര് പോലും അല്ലാഹുവിന്റെ പള്ളിയിലേക്ക് നമസ്കരിക്കാൻ കടന്നു പോകുന്നത് വെറുതെയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്റെ
പ്രിയപ്പെട്ട ഉമ്മമാരെ, നിന്റെ പെമ്മക്കളും നിന്റെ മരിമക്കളും 25, 30, 40 വയസ്സുള്ള നിന്റെ വീട്ടിലെ പെണ്ണുങ്ങള് മഗ്രിബും ഇശായും നമസ്കരിക്കാതെ കാലിന്റെ മുകളിൽ കാലും കയറ്റി വെച്ചിട്ട് സീരിയല് കണ്ട് ആനന്ദിക്കുമ്പോ അതേ വീടിലെ റൂമിന്റെ അകത്തിരുന്നിട്ട് നീ നിസ്കരിച്ചത് വെറുതെയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇല്ല ഉമ്മ, ഇല്ലടാ ചെറുപ്പക്കാരാ. ഉബൈബ് ഇബ്നു അദിയ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് മലക്കുകൾ പറയുന്നു, നീ പേടിക്കണ്ട, അവിടുന്ന് ധൈര്യം കൊടുക്കുകയാണ്, അവിടുന്ന് സമാധാനിപ്പിക്കുകയാണ്, അവിടുന്ന് സന്തോഷിപ്പിക്കുകയാണ്. എന്നിട്ട് ആ മലക്കുകൾ വിളിച്ചു പറഞ്ഞു, ഹുബൈബേ നിന്നെ കളിയാക്കുന്നടാ, നിന്നെ പരിഹസിക്കുന്നടോ, നിന്റെ മരണം കണ്ടിട്ട് ആനന്ദിക്കുന്നടാ. അതുകൊണ്ട് അവരുടെ മുഖത്ത് നോക്കിയിട്ട് നീ വിളിച്ച് പറയടാ, ഹുബൈബേ മുഹമ്മദുർ റസൂലുള്ളാഹ് വിളിച്ചു പറയടാ. ഈ കഴുകുമരത്തിൽ കിടന്ന് പിടയുന്ന സമയത്ത് അവന്മാരുടെ മുഖത്ത് നോക്കിയിട്ട് അവരുടെ മുഖത്ത് നോക്കിയിട്ട് നീ വിളിച്ചു പറ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഉപൈബദങ്ങൾ വിളിച്ചു പറയുകയാണ്, ഉപൈബദങ്ങൾ വിളിച്ചു പറയുകയാണ്. പടച്ചവരെ ഇടിത്തി പോലെയാ അവര് കേട്ടത്. അവരുടെ ഹൃദയങ്ങൾ പിടയ്ക്കാൻ തുടങ്ങി. അതുവരെ ചിരിച്ചു കൊണ്ടിരുന്നവരുടെ കണ്ണ് തള്ളുകയാണ്, ഭയന്ന് വിറച്ചു പോയടാ. ഉപൈബ് കഴുകുമരത്തിൽ കിടന്നിട്ട് ഷഹാദത്ത് കരിമ വിളിച്ചു പറഞ്ഞപ്പോ അതുവരെ ചിരിച്ചവന്മാരുടെ കണ്ണ് തള്ളിപ്പോയെന്ന ചരിത്രം പറയുകയാ. ആരാ പറഞ്ഞു കൊടുത്തത്? ഉബൈബിന്റെ വാപ്പയല്ല, ഉബൈബിന്റെ ഉമ്മയല്ല, ഉബൈബിന്റെ കൂടപ്പറപ്പല്ല, ഉബൈബിന്റെ കൂട്ടുകാരല്ല. ആരാ പറഞ്ഞു കൊടുത്തത്? ജീവിതത്തിൽ അവസാനത്തെ അഭിലാഷം നിസ്കരിക്കണമെന്ന് പറഞ്ഞ ഹുബൈബ്. ആ ഹുബൈബിന് അധികം പറയുന്ന ചെറുപ്പക്കാരന് ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുത്തത് ആരെന്നറിയുമോ? നിനക്ക് പേടിയല്ലേടാ? അസ്രായിൽ എന്ന് പറയുന്ന മലക്കിന്റെ പേര് കേൾക്കുമ്പോഴേ നിനക്ക് പേടിയല്ലേ? എന്തിനാടാ പേടിക്കുന്നത്? അസ്രായിലിനെ ഭയപ്പെടുന്നത് എന്തിനാണ്? അസ്രായിലിനെ പേടിക്കുന്നത് എന്തിനാണ്? നീ എല്ലാ ദിവസവും കാണുന്ന മലക്കല്ലേ? റൂഹ് പിടിക്കാൻ മാത്രമല്ലല്ലോ അസ്രായിൽ വരുന്നത്. നീ എല്ലാ ദിവസവും കാണുന്നവനല്ലേ? ഇന്നത്തെ ദിവസവും കണ്ടവനല്ലേ? നാളത്തെ ദിവസവും കാണുന്നവനല്ലേ? ഈ എല്ലാ ദിവസവും കാണുന്ന മലക്കിനെ പേടിക്കുന്നത് എന്തിനാ? ആ മലക്കാണ് പറഞ്ഞു തരുന്നത്, പറമോനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഷഹാദത്ത് കലിമ പറഞ്ഞു തരുവടാ. അതാണ് നിസ്കാരത്തെ സ്നേഹിച്ച നിസ്കരിക്കുന്നവർക്ക് പടച്ചറപ്പ് കൊടുക്കുന്ന പ്രതിഫലമതാ. ഞാൻ പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞതല്ല എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ. മലക്കുകൾ പറഞ്ഞു കൊടുക്കുകയാ, മോനെ തൂങ്ങി മരിച്ചവരുടെ ജനാസ കാണാ പേടിയല്ലേ? പോകാ പേടിയല്ലേ? കണ്ണു തള്ളിയിട്ട് വാ നാക്ക് കടിച്ചു പിടിച്ചിട്ട് മലമൂത്ര വിസർജനം നടത്തിയിട്ട് ശരീരം മുഴുവനും വലിച്ചു കീറിയിട്ട് ഭയാനകമായ അവസ്ഥയിലാണ് തൂങ്ങി മരിക്കുന്നവന് കിടക്കുന്നത്. കാണാ പേടിയാ, കാണാ പേടിയാ. പക്ഷേ ഹുബൈബ് ഇബ്നു അദി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കഴുകുമരത്തിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുമ്പോ ശത്രുക്കൾ പോയിട്ട് നോക്കുകയാ, മതി വരുന്നില്ല, മതി വരുന്നില്ല. പിന്നെയും പിന്നെയും ഹുബൈബിന്റെ മുഖത്ത് നോക്കുകയാണ്. എന്തൊരു പ്രകാശമാണല്ലോ,
ഇതൊരു ചിരിയാ ഹുബൈബേ ഇതെന്ത് ചിരിയാടാ ഹുബൈബേ കടുകുമരത്തിൽ കടക്കുമ്പോഴും നിന്റെ മുഖത്തെന്ത് പ്രകാശമാടാ ശത്രുക്കൾ പോലും അവിടുന്ന് അത്ഭുതത്തോടെ നോക്കുകയാണ് അവര് പോലും കൊതിച്ചു പോയെന്ന് ചരിത്രം പറയുമ്പോ അതാടാ നിസ്കരിക്കുന്നവർക്കല്ല കൊടുക്കുന്നത് അതുകൊണ്ടാ സ്നേഹിക്കാൻ പറഞ്ഞത് അതുകൊണ്ടാ സ്നേഹിക്കാൻ പറഞ്ഞത് അടുത്ത പ്രതിഫലം എന്തെന്നറിയുമോ ഉബൈബിന് അല്ല കൊടുത്ത പ്രതിഫലം എന്തെന്നറിയുമോ ഉബൈബ് റളിയല്ലാഹു തആല അൻഹു ഷഹീദാവുകയാണ് അല്ലാഹുവേ ശത്രുക്കൾ പോയിട്ട് ഇങ്ങനെ മുഖത്ത് നോക്ക ഇതെന്ത് ചിരിയായി ചങ്ങാതി ഇതെന്തൊരു പ്രകാശം മുഖത്ത് തൂങ്ങി മരിച്ചു കിടക്കുന്നവനെ കാണുമ്പോ സാധാരണ മയ്യത്ത് പോലും കാണാൻ പേടിയ പക്ഷേ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുഖത്ത് നോക്കി മോനെ ഒന്നാമത്തെ പ്രതിഫലം മലക്കുകൾ നിന്നെ സമാധാനിപ്പിക്കും ആ മരണത്തിന്റെ വേളയിൽ അള്ളാഹുവിന്റെ മലക്കുകൾ വന്നിട്ട് പറയും നീ പേടിക്കണ്ടട ചങ്ങാതി നിന്നെ സ്വീകരിക്കാൻ അള്ളാന്റെ മലക്കുകൾ സ്വർഗത്തിലെ പട്ടുവസ്ത്രം കൊണ്ട് കാത്തു നിൽക്കുന്നു നീ എളുപ്പം ഇങ്ങിട്ട് വാ ഇങ്ങട്ട് ഇറങ്ങി വാ റൂഹേ ഇങ്ങട്ട് വന്ന് നിന്നെ കൊണ്ടുപോകാൻ നിൽക്കണേ നീ എന്തിനാ പേടിക്കണേ നിനക്ക് ഷഹാദത്ത് കലിമ പറഞ്ഞു തരാൻ ആള് വേണോ വേണ്ട ഞാൻ പറഞ്ഞു തരാം നിനക്ക് അസ്റായിൽ എന്ന് പറയുന്ന മലക്ക് തന്നെ പറഞ്ഞു തരും അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ ആ അസ്റായിലിനെ കാണാൻ പേര് വെക്കുമ്പോ തന്നെ നമുക്ക് പേടിയാ എന്തിനാ പേടിക്കണേ അസ്റായിലിനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണണോ കാണണോ പറഞ്ഞങ്ങാതി കാണണോ എന്ത് പേടിയ നീ പേടിച്ചെന്ന് പറഞ്ഞിട്ട് ഈ മലക്ക് വരാതിരിക്കോ നിങ്ങൾക്ക് ഈ മലക്കിനെ കാണാൻ പേടിയാണെന്ന് പറഞ്ഞിട്ട് ഈ മലക്ക് വരാതിരിക്കോ നിങ്ങളുടെ മുന്നിൽ വരുമോ ഒരു ദിവസം വരുമോ ഇല്ലേ വരുമെന്ന് വിശ്വാസമുള്ളവരൊക്കെ ഒന്ന് കൈവക്കിക്കേ പിന്നെ നീ എന്തിനാ പേടിക്കണേ എന്തായാലും നിന്റെ മുന്നിൽ വരും നിങ്ങൾക്ക് ആർക്കെങ്കിലും അസ്റായിലിനെ കാണണോ ഇന്ന് നിന്റെ മുന്നിൽ അഞ്ചു പ്രാവശ്യം വന്നു നീ കണ്ടില്ല ഇനി നാളെ രാവിലെ പോയി കാണ് അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ കാണണോ കാണണോ വേണ്ടേ ഇന്ന് അഞ്ചു പ്രാവശ്യം വന്നിട്ടും നീ ജീവിച്ചിരുന്നില്ലേ അപ്പൊ പിന്നെ നാളെയും കാണാം നാളെ രാവിലെ ബോവിക്കാനം പള്ളിയിൽ സുബഹി നിസ്കരിക്കാൻ വേണ്ടി പോകത്തില്ലേ നിസ്കരിക്കാൻ വേണ്ടി പോയി പള്ളിയിൽ നിന്ന് ഒളിവെടുത്തിട്ട് പള്ളിയുടെ കവാടത്തിലൂടെ അകത്ത് കയറുമ്പോ ആ പള്ളിയുടെ കവാടത്തിൽ നിൽക്കുന്നുണ്ട് ഈ അസ്റായിൽ എന്ന് പറയുന്ന മലക്ക് അള്ളാഹുവിന്റെ പള്ളിയുടെ കവാടത്തിന്റെ മുന്നിൽ ആ മലക്കിങ്ങനെ നിൽക്കും നിസ്കരിക്കാൻ വരുന്നവനെ ചിരിക്കുന്ന മുഖത്തോടെ സ്വീകരിച്ച് മുസാഫഹത്ത് ചെയ്യും എന്നിട്ട് പറയും എന്നെ ഇതുപോലെ കാണണമെങ്കിൽ ഇത് നീ നിലനിർത്തണം എന്നെ ഈ ചിരിക്കുന്ന മുഖത്തോടെ റൂഹ് പിടിക്കണ സമയത്ത് നിനക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ നിസ്കാരം നീ നിലനിർത്തണം ഇല്ലെങ്കിൽ നിന്റെ കാര്യം പോയി എന്ന് അഞ്ചു നേരവും പള്ളിയുടെ കവാടത്തിൽ നിന്ന് അസ്റായിൽ പറയുമെന്ന പള്ളി കയറാതെ വെളിയിരിക്കുന്നവനോട് പറയും നീ ഇരുന്നോ നീയാ ഈ ഇരിപ്പ് നീ ഇരുന്നോ കാണിച്ചു തരാം നിനക്ക് ഞാൻ എന്നെ എന്റെ യഥാർത്ഥ രൂപം എന്താണെന്ന് നിനക്ക് ഞാൻ കാണിച്ചു തരാം നീ ടി വിയുടെ ഫ്രണ്ടിൽ ഇരിക്കുമ്പോ അടുത്ത റൂമിൽ ഇരിക്കണ നിസ്കരിക്കണ ഉമ്മാനോട് പറയാം ആമിനാത്താ നീ ഒരു പേടിയും വേണ്ട നിന്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം നിനക്ക് ഷഹാദത്ത് കലിമ ഞാൻ പറഞ്ഞു തരും നിനക്ക് നല്ല മരണം അല്ല തരും അസ്റായിൽ എന്ന് പറയുന്ന മലക്ക് റൂമിൽ കയറി പറയും ഇപ്പുറത്ത് കാലിന്റെ മുകളിൽ കാലും കെട്ടിയിരിക്കണ നിന്റെ ആമിനാട് പറയും ഇരുന്നോടി ഇതാ അഞ്ചു നേരവും അസ്റായിൽ നമ്മളോട് പറയുന്നുണ്ട് പിന്നെ കാണാൻ പറ്റാത്തത് നമ്മുടെ പോരായ്മ അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ ഉബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ കഴുകുമരത്തിന് ഇങ്ങനെ തൂക്കിയിട്ടിരിക്ക മയ്യത്ത് അഴിക്കാൻ പോലും അനുവദിച്ചില്ല അവിടെ കടന്ന് പുഴുത്ത് നാറട്ടെ അത്രയും വൈരാഗ്യം അത്രയും ദേഷ്യം കാരണം മരിച്ചപ്പോഴും ഷഹാദത്ത് കലിമ പറഞ്ഞിട്ടാ മരിച്ചെ അതുകൊണ്ട് മയ്യത്തടിക്കാൻ അനുവദിച്ചില്ല കെട്ടി തൂക്കിയിട്ടു അവിടെ തന്നെ കടന്നു എന്റെ പ്രിയപ്പെട്ടവരെ ഒരുപാട് മണിക്കൂറുകൾ കഴിഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ പ്രയാസമായി സഹാബത്തിനോട് ചോദിച്ചു ആരാ പോകുന്നേ ഹുബൈബിനെ കബറടക്കാൻ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ കബറടക്കാൻ ആരാ പോകുന്നത് ഒരു സഹാബി പറഞ്ഞു ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു ഞാൻ പോകാൻ നബി എനിക്കൊരു പേടിയില്ല ഞാൻ പോകാം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുവാദം കൊടുത്തു ഈ ചെറുപ്പക്കാരനായ സഹാബി പോക ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മയ്യത്ത് കബറടക്കാൻ ഈ സഹാബി ഇങ്ങനെ പോകുമ്പോ ശത്രുക്കൾ മുഴുവനും ഒരുമിച്ച് നിൽക്കുക ഒരു സ്ഥലത്ത് മയ്യത്ത് ഇങ്ങനെ മാറിക്കിടക്കുന്നു എല്ലാവരും നിന്ന് ഗൂഢാലോചന ചർച്ചകൾ നടക്കുകയാ അപ്പൊ ഈ സഹാബി ഇങ്ങനെ പടച്ചോനെ എന്താ ഈ പറയണെന്ന് കേൾക്കാൻ വേണ്ടി ഈ സഹാബി ഇങ്ങനെ ഒരു ഈന്തപ്പഴ മരത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ പതുങ്ങ് നിന്ന് നോക്കുമ്പോ ഒരു സുന്ദരിയായ പെണ്ണ് ഓടി വരികയാ ഒരു സൗന്ദര്യ റാണിയായ പെണ്ണോടി വരികയാ ആ പെണ്ണിങ്ങനെ ശത്രുക്കളുടെ ഭാഗത്തേക്ക് കടന്നു വരികയാണ്
അവിടെ വന്നിട്ട് പറഞ്ഞതെന്തെന്നറിയുമോ? ആരാണ് ഹുബൈബിന്റെ തല എനിക്ക് വെട്ടിത്തരുന്നത്? ആരാണ് ഹുബൈബിന്റെ തല എനിക്ക് മുറിച്ചു തരുന്നത്? എല്ലാവരും ചോദിച്ച ചത്ത് കിടക്കുന്നവന്റെ തല നിനക്ക് എന്തിനാപ്പുണ്ട്? ഈ പുഴുത്ത് കിടക്കുന്ന ഹുബൈബിന്റെ തല നിനക്ക് എന്തിനാണ്? ആ പെണ്ണ് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? അവന്റെ തല വെട്ടി പൊളിച്ചിട്ട് തലച്ചോറെടുത്ത് വെളിയിൽ കളഞ്ഞിട്ട് ആ തലയോട്ടിക്കകത്ത് കള്ളൊടിച്ചു കുടിക്കാനാ ഞാൻ ശബദം ചെയ്തിട്ട് വന്നിരിക്കുകയാണ്. എരിതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ ആ പെണ്ണു പറയുന്നവന്റെ തലയോട്ടിക്കകത്ത് കള്ളൊടിച്ച് കുടിക്കാനാണ്. ആരാണ് മുറിച്ചു തരുന്നത്? ആരാണ് മുറിച്ചു തരുന്നത്? ആ മുറിച്ചു തരുന്നവൻ എന്റെ ശരീരം തരാ കാണിച്ചു കൊടുക്കുകയാണ്. ഈ ശരീരം വേണോ? ഈ ഹുബൈബിന്റെ തല വെട്ടിത്തരുന്നവന്റെ കൂടെ കടക്കാനാ തയ്യാറാ? പഠിച്ചവനെയാ സുന്ദരിയായ പെണ്ണെന്ന് പറയുമ്പോ ഊരി പിടിച്ച വാളുമായി ചെറുപ്പക്കാര് ഓടുകയാണ്. ഹുബൈബ് റളിയല്ലാഹു തആല അർഹുവിന്റെ തല അറുത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി അവരോടുകയാണ്. ഈ സഹാബി ഒരു മരത്തിന്റെ മുകളിൽ ഈന്തപ്പന മരത്തിലേക്ക് വലിഞ്ഞു കയറുകയാണ്. എന്താണ് നടക്കുന്നത്? എന്താണ് സംഭവിക്കുന്നത്? അതാ സ്വഹാബി മുകളിലെത്തുമ്പോ കാണുന്ന രംഗം എന്തെന്നറിയുമോ? ഓടുകയാണ്, ജീവനും കൊണ്ടോടുകയാണ്. തല വെട്ടാൻ പോയ ഒരുത്തനെ പോലും കാണാറില്ല. എല്ലാവരും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്, ജീവനും കൊണ്ടോടുകയാണ്. പടച്ചവനെ കുറെ സമയം കഴിഞ്ഞു ഈന്തപ്പന മരത്തിന്റെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങി ഹുബൈബ് റളിയല്ലാഹു തആല അർഹുവിന്റെ ജനാസ തൂക്കിക്കിട്ടിരുന്ന സ്ഥലത്ത് ചെല്ലുമ്പോ ജനാസ കാണുന്നില്ല, മയ്യത്ത് കാണുന്നില്ല. കരഞ്ഞുകൊണ്ടില്ല ഹദ്റത്തി റസൂലില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് ഓടുകയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് ഓടുകയാണ്. പടച്ചവര് മുത്തുനബിയുടെ ചാരത്ത് ചെന്നിട്ട് നടന്ന സംഭവങ്ങൾ മുഴുവനും പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നു, നബിയേ ജനാസ കാണുന്നില്ല, നബിയേ ഹുബൈബിന്റെ മയ്യത്ത് കാണുന്നില്ല, നബിയേ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? എടാ ചെറുപ്പക്കാരാ, എന്റെ പൊന്നുമോനെ അഞ്ചു നേരത്തെ നമസ്കാരത്തിന് സ്നേഹിച്ചാൽ ആ നമസ്കാരം നിന്റെ ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ തയ്യാറായാൽ അമ്മ നിനക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ട പെണ്ണ്, അതാ നിന്റെ മൂന്നിന്റെ മയ്യത്തുണ്ടല്ലോ, നിന്റെ ജനാസയുണ്ടല്ലോ. ഭൂവികാല പള്ളിയിലെ മയ്യത്ത് കബറടക്കുന്നതിന് വേണ്ടി കൊണ്ടുവരുമ്പോ ഈ പള്ളിയിലെ സ്ഥലമില്ലടാ, ഈ പള്ളിയും പരിസരം മുഴുവനും ജനസാഗരമാണ്. 70,000 മലക്കുകൾ വരുമടാ ചെറുപ്പക്കാരാ. അതാടാ ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരുന്നതിനേക്കാളും മഹത്തമാടാ. അമേരിക്കയുടെ പ്രസിഡന്റ് വരുന്നതിനേക്കാളും, അറബ് രാഷ്ട്രങ്ങളുടെ ഭരണാധികാരികൾ വരുന്നതിനേക്കാളും നല്ലത്. ജനിച്ചത് മുതൽ മരിക്കുന്ന കാലം വരെ പാപം ചെയ്യാത്ത, പാപം പറയാത്ത, പാപം കാണാത്ത അല്ലാഹുവിന്റെ മലക്കുകളുണ്ടല്ലോ ഭൂവികാര പള്ളിയിൽ വന്ന് കാത്തിരിക്കുകയാണ്. എന്തിനു വേണ്ടി എന്നറിയുമോ? നിന്റെ മയ്യത്ത് നമസ്കരിക്കാനാ, നിന്റെ മയ്യത്ത് കബറടക്കാനാണോ? ഇതിനെക്കാളും എന്ത് പ്രതിഫലമാടാ നിനക്ക് വേണ്ടത്? ഇതിനെക്കാളും എന്ത് പ്രതിഫലമാണ് നിനക്ക് വേണ്ടത്? ഞാൻ വെറുതെ പറഞ്ഞതല്ല. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ സ്വഹാബിയോട് പറഞ്ഞു കൊടുക്കുകയാ, ഉബൈബ് ഇബ്നു അദീനെ കബറടക്കിയ സഹാബ ആരാ നബിയേ അല്ലാഹുവിന്റെ മലക്കുകൾ കബറടക്കി സഹാബാ.
ചരിത്രമറിയുമെങ്കിൽ വായിച്ചു നോക്ക്. മലക്കുകളെ കബറടക്കിയ സ്വഹാബിയാണ് ഉബൈബ് ഇബ്നു അദിയ് റളിയല്ലാഹു തആല അൻഹു. എന്തിന്റെ പേരിലാടാ, എന്തിന്റെ പേരിലാണോ പള്ളി കൊട്ടിക്കെടുത്തതിന്റെ പേരിലാണോ, ഹജ്ജ് ചെയ്തതിന്റെ പേരിലാണോ, പാപങ്ങൾക്ക് വീട് വെച്ചതിന്റെ പേരിലാണോ, വഴന്നു പറഞ്ഞതിന്റെ പേരിലാണോ, വഴന്ന് കേട്ടതിന്റെ പേരിലാണോ? അല്ലടാ, അല്ലടാ. ഹയ്യാ അലൽ സ്വലാ, ഹയ്യാ അലൽ ഫലാ. വിളിച്ചു കഴിഞ്ഞാ ഇരിപ്പുറക്കൂല, പടച്ചവരെ സമാധാനമില്ലല്ലോ, നിസ്കരിക്കണമല്ലോ, ഇബാദത്ത് ചെയ്യണമല്ലോ. ഏറ്റവും വലിയ ഹൃദയത്തിന്റെ ഉള്ളില് ആ നമസ്കാരം കടന്നു വന്നപ്പോ അല്ലാഹുവിനെയും അവന്റെ പ്രവാചകനും കഴിഞ്ഞ ജീവിതത്തിലെ ഏറ്റവും വലിയ ഫ്രണ്ട് ആരെന്നറിയുമോ, ഏറ്റവും വലിയ സ്നേഹിതൻ ആരെന്നറിയുമോ? ചെറുപ്പക്കാരാ, നമസ്കാരമാകട്ടടാ പുന്നമോര്, സ്നേഹിക്കടാ പൊന്നുമോര്, ജീവിതത്തിൽ ചെയ്യടാ പൊന്നുമോര്, അത് നിന്റെ അഭിലാഷമാക്കടാ പൊന്നുമോര്. ഉസ്താദേ, മരിക്കുന്ന കാലം വരെ ഓർമ്മയുള്ള കാലത്തോളം ഒരു വഖത്ത് നമസ്കാരവും നാ കളയാകൂല. തീരുമാനിക്കാൻ പറ്റുമോ, തീരുമാനിക്കാൻ പറ്റുമോ? അല്ലാഹു തരുന്ന പ്രതിഫലമാ അല്ലാഹുവേ, ഈമാൻ തരണേ അല്ലാ. ുമാറാകട്ടെ, മനസ്സിലെങ്ങട്ട് നിയത്തിക്കണം, ഒരൊറ്റ വക്കത്തും ഞാൻ മുടക്കൂല, ഒരൊറ്റ വക്കത്തും ഞാൻ മുടക്കൂല. മുടക്കാൻ പറ്റൂലല്ലോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുടക്കാൻ പറ്റൂല. കാരണം മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഒരു ഗോത്രക്കാര് മുഴുവനും കടന്നു വന്നു. മുസ്ലിം ആകുന്നതിന് വേണ്ടി ഒരു സമൂഹം കടന്നു വന്നു. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മസ്ജിദ് നബവിയിൽ പള്ളിക്കകത്ത് വിളിച്ചു കയറ്റി, മുസ്ലിം ആവാമെന്നവരെ വിളിച്ചു കയറ്റി പള്ളിക്കകത്തേക്ക് അവർ കടന്നു വന്നു. എന്നിട്ട് അവര് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ മുസ്ലിം ആകാൻ തയ്യാറാ, പക്ഷേ ഞങ്ങൾക്ക് ചില കണ്ടീഷനുകൾ ഉണ്ട്. നല്ലതുപോലെ കേട്ടിട്ട് പോക്കോ. റസൂലുള്ളാഹി തങ്ങളോട് പറഞ്ഞു, ഞങ്ങൾക്ക് മുസ്ലിം ആകാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് ചില കണ്ടീഷൻ ഉണ്ട്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നിങ്ങളുടെ കണ്ടീഷൻ എന്താ? അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, നബിയെ, ഒന്ന്, ഞങ്ങളോട് ജിഹാദിന് പോകാൻ പറയരുത്. ഒന്നാമത്തെ കണ്ടീഷൻ, യുദ്ധക്കളത്തിൽ പോയി ഷഹീദാകാൻ, യുദ്ധത്തിന് പോകാൻ, ജിഹാദിന് പോകാൻ ഞങ്ങളോട് പറയാൻ പാടില്ല. അത് ഖിയാമനാൾ വരെയല്ല, താൽക്കാലികമായിട്ട് കുറച്ച് നാളത്തേക്ക് ഞങ്ങളോട് യുദ്ധത്തിന് പോകാൻ പറയാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, രണ്ടാമത്തെ കാര്യം എന്താ? ആ സമയത്ത് അവര് പറഞ്ഞു, ഞങ്ങളോട് ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറയാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ സക്കാത്ത് കൊടുക്കാൻ പറയരുത്. ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ മറ്റുള്ളവർക്ക് കൊടുക്കാൻ ഞങ്ങളോട് പറയരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, മൂന്നാമത്തെ കാര്യം എന്താ? ഞങ്ങളോട് നിസ്കരിക്കാൻ പറയാൻ പാടില്ല. മൂന്നാമത്തെ മറുപടി, മൂന്നാമത്തെ അവര് പറഞ്ഞ കണ്ടീഷൻ, ഞങ്ങളോട് നമസ്കരിക്കാൻ പറയാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ യുദ്ധത്തിന് വരണ്ട, നിങ്ങൾക്ക് ജിഹാദ് ചെയ്യാൻ വരാൻ പാടാണെങ്കിൽ നിങ്ങൾ യുദ്ധത്തിന് വരണ്ട, നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ മറ്റുള്ളവർക്ക് കൊടുക്കാൻ മടിയാണെങ്കിൽ നിങ്ങൾ കൊടുക്കണ്ട, പക്ഷേ നിസ്കരിച്ചേ പറ്റൂ. നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. നിസ്കാരം ഈ നിമിഷത്തിൽ നിങ്ങൾ ഷഹാദത്ത് കലിമ പറഞ്ഞ് മുസ്ലിമായാൽ ഈ വഖത്ത് നിങ്ങൾക്ക് നിർബന്ധമാ. നിനക്കറിയുമെങ്കിൽ, സമയമുണ്ടെങ്കിൽ നീ പഠിച്ചിട്ട് നിസ്കരിക്കണം, സമയമില്ലെങ്കിൽ നിനക്കറിയുന്നത് പോലെ നിസ്കരിക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ നീ പഠിപ്പിച്ച എന്തേ? എടാ, വെള്ളമുണ്ടെങ്കിൽ വെള്ളത്തിൽ ഒതുവെടുത്തിട്ട് നിസ്കരിക്കണം, വെള്ളമില്ലെങ്കിൽ നീ തയമം ചെയ്തിട്ട് നിസ്കരിക്കണം. ഇനി വെള്ളവുമില്ല, തയമം ചെയ്യാൻ മണ്ണുമില്ലെങ്കിൽ നീ ഒതുവില്ലാതെ നിസ്കരിക്കണം. നിനക്ക് ധരിച്ച വസ്ത്രം ധരിച്ചിട്ട് നിസ്കരിക്കാൻ വസ്ത്രമുണ്ടെങ്കിൽ നീ വസ്ത്രം ധരിച്ചിട്ട് നിസ്കരിക്കണം. ഇനി ഇല്ലെങ്കിൽ ഉള്ളത് കൊണ്ട് മറച്ചിട്ട് നിസ്കരിക്കണം, അതുമില്ലെങ്കിൽ ഇല്ലാതെ നീ നിസ്കരിക്കണം. എന്റെ പ്രിയപ്പെട്ട സഹോദര, നിന്ന് നിസ്കരിക്കാൻ ആരോഗ്യമുണ്ടെങ്കിൽ നിന്ന് നിസ്കരിക്ക്, ഇല്ലെങ്കിൽ ഇരുന്ന് നിസ്കരിക്ക്, അതിന് കഴിയില്ലെങ്കിൽ കടന്ന് നിസ്കരിക്ക്, അതിന് കഴിയില്ലെങ്കിൽ കൈകാലുകൾ അനക്കിയിട്ട് നിസ്കരിക്ക്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഖിബല അറിയുമെങ്കിൽ ഖിബലയുടെ നേരെ നിന്ന് നിസ്കരിക്ക്, അറിയില്ലെങ്കിൽ ചിന്തിച്ച് നിസ്കരിക്കാൻ പരിശ്രമിക്ക്, ഇല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും നിന്ന് നിസ്കരിക്ക്. ഇതാ നിന്റെ ദീൻ.
ഇതാ നിന്റെ ദീൻ മരിക്കാൻ കിടക്കുന്നവനും അഞ്ച് വക്കത്ത് നിസ്കാരം നിർബന്ധമാ. മുത്തി നബി പറഞ്ഞു, നിസ്കരിക്കാത്തവനും നിസ്കാരിക്കാത്ത നിസ്കാരമില്ലാത്ത മുസ്ലിം വേണ്ട, അഞ്ച് വക്കത്ത് നിസ്കാരം എന്റെയും നിങ്ങളുടെയും മേൽ നിർബന്ധമാ. അള്ളാഹു നമുക്ക് മരിക്കുന്ന കാലം വരെ നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.